ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു ഔഷധ ചായയാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചായയുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ചുമയും കഫക്കെട്ടും ഒക്കെ മാറാനായിട്ട് സഹായിക്കുന്ന ഒരു ചായയാണ്, ഹെർബൽ ടീ ആണ്. കാരണം ഇപ്പോൾ ഒരുപാട് പേർക്ക് ചുമയും അതേപോലെ തന്നെ കഫക്കെട്ടും മൂലം ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഒരിക്കലും അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പാടുള്ളതല്ല. അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകരുതൽ എന്നോണം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഇതുപോലുള്ള കാര്യങ്ങളുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 4 ഗ്രാമ്പുവാണ്. അതേപോലെ തന്നെ 4 കുരുമുളക്. ഒരുപാട് കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത്രയും മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇതിലുള്ള ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ തൊണ്ടയിലെ അണുബാധ കുറയ്ക്കാനും കഫം അലിഞ്ഞ് പോകാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ 2 കാര്യങ്ങളും നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവും കുരുമുളകും ചതച്ചത് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് നമ്മൾ അടപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാനാണ് പോകുന്നത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഇത് നാടൻ ഇഞ്ചി കിട്ടുമെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്ത ഇഞ്ചിയാണ് കേട്ടോ. അപ്പം ഇഞ്ചി വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഞ്ചി വളരെ നല്ലതാണ് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനായിട്ട് ഈ ഇഞ്ചി ഉപയോഗിക്കുന്നത് വഴി സാധിക്കും. പനി, ജലദോഷം, അതുപോലെ തന്നെ വൈറസ് ബാധ, ഇതിൽ നിന്നൊക്കെ സംരക്ഷിക്കാനായിട്ട് ഇഞ്ചിക്ക് കഴിവുണ്ട്. അതേപോലെ തന്നെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പേശിവേദനയൊക്കെ അനുഭവപ്പെടുന്നവർക്ക്, സന്ധിവേദന, ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടും ആർത്തവ സമയത്തുള്ള വേദന കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമ്മൾ ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൊണ്ടവേദനയൊക്കെ അധികമായിട്ടുള്ളവർക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇതിൽ ചേർക്കുന്നത് നല്ലതായിരിക്കും. ഇഞ്ചി കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ 5 ഗ്രാമിൽ കൂടുതൽ ഇഞ്ചി ഒരു ദിവസം കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോൾ ആ ഒരു അളവൊന്ന് ശ്രദ്ധിക്കുക. അമിതമായിട്ട് കഴിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ഇഞ്ചി കഴിക്കുന്നത് ഒഴിവാക്കുക. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ അങ്ങനെയുള്ളവർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇളകി വരണം. ഞാനിപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ശർക്കര പൊടിച്ചത് ചേർക്കുന്നുണ്ട് മധുരത്തിനായിട്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ശർക്കര പൊടിച്ചതാണ് ഉള്ളത്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട്, അതായത് കുടിക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് തേൻ ചേർക്കാവുന്നതാണ്. മധുരത്തിനായിട്ട് നമുക്ക് കുറച്ച് തേൻ ചേർക്കാം. അത് കൂടുതൽ ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും മറക്കല്ലേ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. കാര്യം ഇപ്പോൾ ഈ ഒരു പ്രശ്നം ഒത്തിരി പേർക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഉപകാരം കൂടിയായിരിക്കും അവർക്ക്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഔഷധ ചായ നമ്മൾ അരിച്ചൊഴിക്കുകയാണ്. ഇത് നമുക്ക് തൊണ്ടയ്ക്ക് സുഖം തോന്നുന്ന പാകത്തിൽ വേണം, ആ ഒരു ചൂടിൽ വേണം കുടിക്കാനായിട്ട്. ഇപ്പോൾ കഫക്കെട്ട് മൂലം ശ്വാസമുട്ടലോ അല്ലെങ്കിൽ കടുത്ത പനിയോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.